എന്തോ അവിടെ കിടന്ന് നോക്കുന്നേ. അതെ, ആ ഇപ്പൊ ആരാ പ്രസവിക്കുന്നേന്ന് നോക്കിയത്? അത് പണ്ട തന്നെ കൂട്ട് തന്നെ പെണ്ണുങ്ങൾ തന്നെ പ്രസവിക്കുന്നേ. അല്ല അല്ല, അവിടെ നിന്ന് നോക്കി അവര് വഴക്ക് പറയുമെന്ന്. ആകെ ഒരു വെപ്പളാറം. വെപ്പളാറം എന്തിനാ? വാ കേറി ഇരിക്കുന്നേ. വാ കേറി ഇരിക്കുന്നു ആരേ? അല്ല, അവളോട്ട് ഇരിക്കാനേ. ഓ ഇരുന്നു. അല്ലെന്ന് പറഞ്ഞ നിങ്ങൾ എന്തിനാ ടെൻഷൻ ആകുന്നത്? ഇതൊരു ഹോസ്പിറ്റൽ അല്ലയോ? പിന്നെ ഇവിടുത്തെ ഡോക്ടർ ആരാന്നറിയാവോ? നിങ്ങൾക്കറിയോ ആരാ ഇത്? എനിക്കും അറിയത്തില്ല. പുതിയ ഡോക്ടർ എങ്ങനുണ്ട്? അതല്ല, ഈ എറണാകുളത്തെങ്ങാണ്ട് ഇരുന്ന് ജോലി ചെയ്ത ഡോക്ടറാന്നാ പറയുന്നത്. ആണോ? ബാക്കിയുള്ളതൊക്കെ പുള്ളി നിന്നാണോ ജോലി ചെയ്തത്? അല്ലെന്ന്, നല്ല ഡോക്ടറാന്ന്. ആദ്യത്തെ ആണെന്ന് തോന്നുന്നു. അതെ അതെ, ടെൻഷൻ കാണാനുണ്ട്. ഉണ്ട്, ടെൻഷൻ ഉണ്ട്. ഞാനേ കല്യാണം കഴിച്ചിട്ട് 12 വർഷമായി. അതിനു മുമ്പ് കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു. അതല്ല, 12 വർഷം എന്ന് പറഞ്ഞാൽ ഇത്രയും താമസിച്ചാ എന്താന്നാ ചോദിച്ചേ? ഇതിപ്പോ ഈ പറയുന്ന ഉടനെ എടുത്ത് ഇങ്ങോട്ട് നിർമ്മിച്ചു തരാൻ ഇത് ബാലാലിയോട്ടം ബാലമൊന്നും അല്ലല്ലോ. അല്ല ചേട്ടാ, ഈ 16 വർഷമായല്ലോ. അതും താമസം എന്താണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. ഞാൻ ഈ താമസിച്ച കാരണം ഞാൻ പോയി ഒരു 4 ജ്യോതിഷന്മാരെ കണ്ടു, 4 മന്ത്രവാദികളെ കണ്ടു, പിന്നെ ഈ പോച്ചയും ചപ്പൊക്കെ പറഞ്ഞു നാട്ടുവൈദ്യം പുള്ളിയെ കണ്ടു. എന്തായാലും ഇവരിൽ ആരുടെ കൈപുണ്യാണെന്ന് അറിയത്തില്ല. സംഭവം ഓക്കെ ആയി. ഇനിയിപ്പോ അത്യാവശ്യമായിട്ട് ജ്യോതിഷനെ കാണണം. ഇവരിൽ ആരുടെ കുട്ടിയാണെന്ന് അറിയാൻ വേണ്ടിട്ടാണ്. അതെ, എനിക്ക് ജനിക്കുന്ന കുട്ടിയുടെ നാളും എന്റെ നാളും തമ്മിൽ പൊരുത്തക്കേടും എല്ലാം ഉണ്ടോ? നാളിന്റെ കാര്യം നോക്കാം. പിന്നെ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം കല്യാണം കഴിച്ചിട്ട് 1 വർഷം കഴിഞ്ഞപ്പോഴത്തേനെ സംഭവം. ഭാഗ്യമല്ല, എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആദ്യത്തെ കുട്ടി ആൺകുട്ടി ആയിരിക്കണമെന്ന്. എന്നിട്ട് നിർഭാഗ്യവശാൽ പെൺകുട്ടിയായി പോയി. പക്ഷെ 2ാമത്തെ വർഷം ആൺകുട്ടിയെ കിട്ടി. അല്ല, അതും നിർഭാഗ്യവശാൽ പെൺകുട്ടിയായി പോയി. അങ്ങനെ 10-12 നിർഭാഗ്യവശാൽ ഇപ്പം വീട്ടിൽ കിടന്ന് കളിക്കുക. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ പോമറിയൻ ആയിരുന്നു. പോമറിയൻ കീറുമായിരുന്നു. അത് പ്രസവിക്കുമ്പോ എല്ലാ പെണ്ണുങ്ങളും ഭയങ്കര കീർച്ചയാന്ന്. അതല്ലെന്ന് പറഞ്ഞത് ഓപ്പറേഷൻ ആയിരുന്നു. ഓപ്പറേഷൻ നമ്മൾ നിർത്തുക, അതിന് വേണ്ടി വന്നിരിക്കുവാണ്. എന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. അല്ല, ഇതിന്റെ പെണ്ണെന്ന് ഞങ്ങൾക്ക് എനിക്ക് ആൺകുട്ടി ആകണമെന്ന് എന്റെ ആഗ്രഹം എന്തോ വന്നതോ? എന്റെ ബിസിനസിന്റെ പുറകെ കയറി വരാൻ ഒരാള്, അതാണ് ഞാൻ കണക്ക് കൂട്ടിയത്. അല്ലാതെ എല്ലാ അച്ഛന്മാരും ആഗ്രഹിക്കുന്നത് അതാണ്. പിന്നെ എന്തോ ബിസിനസ്? തെങ്ങക്കയറ്റമായിരുന്നു. ഇതിന്റെ പുറകിൽ ഒരുത്തിനോട് കയറി വരണം. തേങ്ങാക്കയറ്റത്തിന്റെ കൂടെ തന്നെ എനിക്ക് തേങ്ങായുടെയും കൊപ്രയുടെയും ഒരു ബിസിനസ് ഉണ്ട്. അതൊക്കെ നോക്ക് നടത്താൻ. പെൺപിള്ളാരെ കുറ്റം പറഞ്ഞതല്ല, ആൺപിള്ളാരെ കാട്ടി സൂപ്പർ ആയിട്ടാ ഇപ്പം പെൺപിള്ളാര് കാര്യങ്ങൾ നടത്തുന്നത്. അങ്ങനെ ഉണ്ട്. പിന്നെ എന്റെ കാര്യം പറഞ്ഞാൽ, ഞാൻ ആദ്യം പോയി ഒരു ജ്യോതിഷനെ കണ്ടു. ഇയാള് പറഞ്ഞു വിഷമിക്കാതെ പോയി ഉള്ളി നോത്താൻ പറഞ്ഞു. അത് നല്ല. ഞാൻ പോയി വിഷമിച്ചോണ്ട് ഒരു ഉള്ളി അങ്ങ് മത്തിയത്. അതെന്തോ അങ്ങനെ വിഷമിച്ചത്? അയ്യോ, എന്നാ ആ മൂടിഞ്ഞ ഭാരമായിരുന്നു. ഇതിന് പോക്കി എടുത്ത് എന്റെ നാടും വെട്ടി പിടിച്ചു വിഷമിച്ചു പോയി. ഉറക്കം വരുന്ന. അതെന്താണെന്നറിയോ, നമ്മൾ ഇതിനൊക്കെ വേണ്ടി ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഓടി നടക്കുമല്ലോ. അന്നേരം ക്ഷീണം കാണുമോ? ആ ക്ഷീണത്തിന്റെ അല്ല, പിന്നെന്തോ അത് വേറൊരു പ്രശ്നമാ. അതെന്ന് പറഞ്ഞ വലിയൊരു കഥയാ. എന്നാ പിന്നെ ഞായറാഴ്ച പറയാം, അന്ന് അവധിയല്ലേ, സമയമുണ്ട്. അങ്ങനത്തെ കഥയല്ല, നമ്മൾ തമ്മിൽ അത് പറയാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഭർത്താക്കന്മാർ തമ്മിൽ അത് പറയാം കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ വീട്ടിലാണെന്നുണ്ടെങ്കിൽ പണിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു രാത്രി ഒരു 7:30 ആകുമ്പോഴത്തേന് ഞാൻ 2 ചപ്പാത്തിയും കഴിച്ചിട്ട് ഞാൻ കിടന്നു ഉറങ്ങും. എത്ര പിള്ളേരുണ്ടെന്നാ പറഞ്ഞു? 12 എണ്ണം. 5:30 കിടന്നുറങ്ങണോ? അല്ല, ഞാൻ 7:30 കിടന്നുറങ്ങിയാലും അവളൊരു ഒരു ഏകദേശം ഒരു 10:30 ആകുമ്പോഴത്തേന് അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങ് വരും. അങ്ങനെ വന്നിട്ട് ഇവള് വന്നിട്ട് റൂമിലോട്ട് അങ്ങോട്ട് വന്നിട്ട് ഫാൻ കൂട്ടി അങ്ങിടും. ഫാൻ എന്റെ റൂമിലെല്ലാം നിരന്ന് കിടക്കുമായിരുന്നു. അങ്ങനല്ല പറഞ്ഞത്, ഫാന്റെ സ്പീഡ് അങ്ങ് കൂട്ടിയിടുവന്ന്. ഓ, അങ്ങനെ എനിക്കെന്ന് പറഞ്ഞാൽ തണുപ്പ് ഭയങ്കര അലർജിയാ. എത്ര ഉറക്കം വന്നാലും തണുത്ത് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് ഉണരും. അയ്യോ, അവിടെ ഒരു ടെക്നിക്കായി എന്നെ ഉണർത്താൻ വേണ്ടിട്ട്. എന്നിട്ട് ഡോറും ഒക്കെ കുറ്റിയിട്ടിട്ട് അവൾ എന്റെ സൈഡിൽ വന്ന് അങ്ങിയിരിക്കും. എന്നിട്ട് എന്നെ ഇങ്ങനെ തട്ടും, ഞാൻ ഉണർന്നോന്നറിയാൻ. എന്നിട്ട് ഞാൻ ഉണർന്ന് കിടക്കുവാണല്ലോ. അപ്പൊ ആ സൈഡിലോട്ട് കിടന്നിട്ട് നേരെ എന്റെ കൂടെ പുതപ്പിനകത്ത് കയറി ഞാൻ കിടക്കും. എന്നിട്ട് ഇവള് തിരിഞ്ഞങ്ങോട്ട് കിടന്നിട്ട് അത് ഗ്യാസിന്റെ വർത്താനം പറയുവോ? അപ്പൊ പിന്നെ ഉറങ്ങാൻ പറ്റുമോ? അത് ശരിയാകത്തില്ല. അതുകൊണ്ടാ ഭയങ്കര ക്ഷീണമാ. ലാസ്റ്റ് എനിക്ക് പറ്റിയത് അറിയാം. എന്തുവാ? ഞാൻ പോയി നേരെ ഗത്യന്തരമില്ലാതെ ഒരു ഡോക്ടറെ കണ്ടു. നേരത്തെ കാണണ്ടതായിരുന്നു. ഡോക്ടർ എന്നോട് പറഞ്ഞ എന്താന്ന് അറിയാം? തന്റെ ആ കുഴപ്പം. അങ്ങനല്ല, ഡോക്ടർ എന്നോട് പറഞ്ഞത് നിങ്ങളെ കുഴപ്പം. എന്റെ കുഴപ്പമാണ്. ഇപ്പൊ കുഴപ്പങ്ങളൊക്കെ തീർന്ന പ്രശ്നമൊന്നും ഇല്ലാതായല്ലോ. അതാ ഇപ്പൊ മുടിഞ്ഞ കുഴപ്പമായത്. അതിനാ പറ്റി? ഡോക്ടർ എന്നോട് എന്റെ കുഴപ്പം എന്ന് പറഞ്ഞല്ലോ. അത് കണ്ടോണ്ട് ഞാൻ പോയി നിർമ്മലയുടെ അടുത്ത് ഒരു 2-3 ദിവസം അടുത്തങ്ങ് ഇടപഴകി. നിർമ്മല പ്രസവിക്കാൻ കിടക്കുക. അതിനെന്തോ കുഴപ്പം? ഭാര്യ അല്ലയോ? ഭാര്യയാ? എന്റെ അല്ല, കിഴക്കേ വീട്ടിലെ കിട്ടൻകുട്ടിയാണെന്നേ.